ട്രിപ്പിൾ ഓം ശാന്തി ഏകദേശം കറക്റ്റാന്ന് തോന്നുന്നു. ഇപ്പൊ എത്ര കളറായിപ്പോ? ഔ പഴയതാണ്, കല്യാണത്തിന്റെ ശേഷം എടുത്തതാന്ന് തോന്നുന്നു. അല്ല, കല്യാണത്തിന്റെ ഒരു ചെറുപ്പുണ്ടായിരുന്നല്ലോ, അതവിടെ പോയി. അമ്മച്ചി, ഈ അടിയത്തെ പാൻറ്റില്ലേ, ഇത് മറ്റാളതാട്ടാ. നമ്മള് കല്യാണം കഴിച്ച് ഇവിടുന്ന് ഓടിപ്പോയ പെണ്ണില്ലേ, ഓളതാണ് പാൻറ്. അപ്പൊ കളർ ഇപ്പൊ എത്രയായി? എണ്ണിക്കോളിട്ടാ, 5. ഇതാണ് സത്യത്തിൽ 42 മണിക്കൂർ നല്ല ഇതന്നെ പണി. കളറ് മാറ്റിയിട്ട് വെറുതെ നടക്കൊന്നുമല്ല കേട്ടോ. അവിടെ പണി വേറുണ്ട്. അവിടുത്തെ നിയമങ്ങൾ വാച്ചൊക്കെ ഉണ്ടാവും കേട്ടോ അവിടെ എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അവിടെ വാച്ചിന്റെ ആവശ്യമില്ല. പക്ഷെ ബാക്കി എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. സത്യയുഗത്തിന്റെ കാര്യങ്ങൾ ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് മുഴുവൻ അറിയുന്നില്ല. എന്നാലും ഞാന് പറയാൻ നിമിത്തല്ലേ. ഞാനും SJB-യിലുള്ളവരോടും മറ്റേ മധുബനിലുള്ളവരോടും പരമാത്മാവിനോടും എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. ഞാൻ പരമാത്മാവിന്റെ കുട്ടിയല്ലേ, എനിക്ക് എൻ്റെതായ കളി കളിക്കണ്ടേ? പരമാത്മാവിനോട് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ആവശ്യമില്ല. പരമാത്മാവിനോട് സമ്പൂർണമായ ബ്രഹ്മാവിനോടും മമ്മയോടും എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. ഇത് നത്തിങ് അല്ലേ? ഇപ്പോഴില്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടോ? പിന്നെന്താ? ഈ സമയത്ത് ഇത് ഞാൻ കൽപ്പകൽപ്പം ചെയ്തതല്ലേ? അതെ. അപ്പോ ഇതിന്റെ ഇടയിൽ എനിക്ക് പലതും വരുന്നില്ല. കാരണം ഇത് ഡ്രസ്സൊക്കെ മാറ്റി വരുമ്പോഴേക്കും നമ്മൾ മൈൻഡൊക്കെ ആകെ ഇതാവുന്നുണ്ട്, ഡിസോർഡർ ആവുന്നുണ്ട്. പിന്നെ ഇനി കുറച്ചുണ്ട്. പിന്നെ ഇനിയിപ്പോ നമ്മള് അടുത്തത് സെക്ഷനിൽ ഇനി വേറെ രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ നല്ല രസം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോ 180 ഫോളോവേഴ്സ് ഒറ്റേ ഉള്ളു. പക്ഷെ 90, 70, 60, ഏറ്റവും ചുരുങ്ങിയത് 60 ആളെങ്കിലും ഈ ഡ്രാമ ബ്രഹ്മകുമാരീസ് എന്ന് പറഞ്ഞ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ പേര് മാറ്റാൻ പോട്ടെ. ഇനി ഈ പേര് വെച്ചിട്ടായിരിക്കും കുറെ വലിയൊരു മറ്റേ എപ്പിസോഡുകൾ മുന്നോട്ട് പോവുക. ഈ ഒരു പേര് വെച്ചിട്ടായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടെ പേര് മാറ്റും. അത് എപ്പോഴാണെന്നുള്ളത് തീരുമാനമായിട്ട് ഒന്നും കൂടെ ഞാൻ പേര് മാറ്റും. അത് ചിലപ്പോൾ അവസാനത്തെ എപ്പിസോഡിലായിരിക്കും. അതല്ലെങ്കിൽ ചിലപ്പോ കുറെ അങ്ങോട്ട് കഴിഞ്ഞാൽ ഞാൻ പേര് രണ്ടും മാറ്റും. അതെന്താ വെച്ചാൽ എനിക്ക് എൻ്റെ ബുദ്ധി ക്ലിയർ ആവണതിനനുസരിച്ച്, ദിവ്യബുദ്ധി അത് ക്ലിയർ ആവണതിനനുസരിച്ച് ഞാൻ പേര് മാറ്റിക്കൊണ്ടിരിക്കും. ബ്രഹ്മകുമാരീസായി, ഡ്രാമയായി, ഇനിയിപ്പോ വേറെ പേര് മാറ്റും, അഷ്ടരത്നങ്ങൾ. പിന്നെ ആ ഒരു പേരും കൂടെ കണ്ടിട്ടുണ്ട്. അതൊന്നുകിൽ കുറച്ച് കഴിഞ്ഞാലും ഞാൻ മാറ്റും. ചിലപ്പോൾ ഒരു 100-ലോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 1000-ലോ, അതല്ലെങ്കിൽ 4999 കഴിഞ്ഞിട്ട് 5000-ലോ ആവും. 5000 എപ്പിസോഡേ ഞാൻ ചെയ്യുള്ളൂ. അത് 5 മിനിറ്റിന്റെയും 1 മിനിറ്റിന്റെയും ചിലപ്പോൾ 1 മണിക്കൂറിന്റെ ഒക്കെ ഉണ്ടാവും. അപ്പത്തെ മൂഡ് പോലെ, പിന്നെ ബാക്കിയുള്ളവരുടെ കമന്റ് പ്രതികരണം അതുപോലെ. അപ്പോൾ ട്രിപ്പിൾ ഓം ശാന്തി.